പുറത്ത് പോകണം, എന്നിട്ട് മറ്റുള്ളവർക്ക് വല്ല കുഴപ്പങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കണം. അതാണ് ഗൈസ് ബ്ലോഗറിന്റെ പണി. നമ്മൾ പോണത് വെള്ളാങ്കല്ലിക്കാണ്. അവിടെ ഇപ്പോൾ വെള്ളം എത്രത്തോളം ആയി നോക്കണം. ഒപ്പം രാമൂട്ടനുണ്ട്. കുറെ കാലങ്ങൾക്ക് ശേഷം ഗൈസ്, കുറെ കാലങ്ങൾക്ക് ശേഷം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ വീട്ടിലെ വെറുതെ ഇരിക്കുക, വെറുതെ ഇങ്ങനെ കിടക്കുകയാണ് മഴയിട്ട്. ഒരു ചുണ്ണാണിനോട് ഞാൻ വെറുതെ പറഞ്ഞ് നമുക്കൊന്ന് വെള്ളാങ്കല്ലിൽ പോയിട്ട് വരാം, വെറുതെ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ. അപ്പം കയറി ചാടി വലിച്ചെടുത്തിന്റെ കൊടന്നാണ് ഗൈസ്. നല്ല മഴ കിട്ടില്ല, മഴ മഴയിട്ട് വിചാരിച്ചില്ല ഗൈസ്. ബ്ലോഗറെ എല്ലാം അടിച്ചാൽ പറഞ്ഞ് പറ്റിച്ചു ഗൈസ്. ഞാൻ പറഞ്ഞിരുന്നില്ല. അങ്ങനെ നമ്മുടെ അവിലിമിലേക്ക് വന്നിരിക്കുന്നു ഗൈസ്, അവിടെയും ഇവിടെയും. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ടാറ്റാ ബൈ ബൈ. നമ്മൾ വെള്ളങ്ങൾ പാലത്തിൽ കയറിയിരിക്കുന്നു. വൈബായി ഗൈസ്. തണുത്ത് അവിൽ കുടിച്ച് വയറും തണുത്ത് തണുപ്പത്ത് അവിൽ കുടിക്കാൻ സത്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നല്ല രസമുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ അവര് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു.